ശ്രീ ചക്രപാണി, അദ്ദേഹം പറഞ്ഞ, മിനിസ്റ്റർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇത്തവണ നമ്മൾ കാണുന്ന ദുരന്തം അതിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലാണ് ഈ വലിയൊരു ദുരന്തം വന്നിരിക്കുന്നത്. അത് ഈ മേഘവിസ്ഫോടനം എന്ന് പറയുന്ന പ്രതിഭാസമാണ് എന്ന് പറയുന്നു. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമാകാനുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്? വളരെ ഒറ്റനോട്ടത്തിൽ നമ്മളത് വിശകലനം ചെയ്താൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മൺസൂൺ പീരിയഡിൽ നമുക്ക് ഈ 10 സെന്റിമീറ്റർ അല്ലെങ്കിൽ 20 സെന്റിമീറ്റർ കൂടുതൽ മഴ കിട്ടുന്ന ദിവസങ്ങളൊക്കെ ഇതിന് മുമ്പേ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 2015 ശേഷം നമ്മളൊരു ഒന്ന് അവലോകനം ചെയ്താൽ, 2015 നമ്മളുടെ ഓഖി ദുരന്തമോ അല്ലെങ്കിൽ അതിനൊക്കെ ശേഷം നമ്മൾ വരുന്ന എല്ലാ കൊല്ലവും നമുക്ക് ഇതുമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ച് വരുന്നതായിട്ട് കാണാം. അതിൽ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് പറയാനുള്ളത്. ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്തത്തിന് ഹേതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഒന്ന്, ആ ദുരന്തത്തിന് നമ്മൾ എങ്ങനെ സമീപിക്കുന്നു, അതിനെ എങ്ങനെ നമ്മൾ തരണം ചെയ്യുന്നു എന്നുള്ളതാണ് അടുത്തൊരു കാര്യം നമുക്ക് നോക്കാനുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. 2016-17 ശേഷം, പ്രത്യേകിച്ച് 18-19 വെള്ളപ്പൊക്കം പ്രളയങ്ങളത്തിനൊക്കെ ശേഷം ഗവൺമെന്റ് മെഷീനറീസ് ഒരുപാട് എണ്ണയിട്ട മെഷീനറിമാരി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ദുരന്തം ഉണ്ടാകുന്നു എന്ന് മുൻകൂട്ടി പറയുമ്പോൾ തന്നെ അവിടെ എത്തുകയും അല്ലെങ്കിൽ അതിന് എല്ലാ ജില്ലാ ഭരണകൂടത്തെ ചലിപ്പിക്കാൻ ഗവൺമെന്റിനെ സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത്, ഈ 2000 ഉണ്ടായ നമ്മുടെ ഒറീസ സൂപ്പർ സൈക്ലോണൊക്കെ ഉണ്ടായ സമയത്ത് അന്ന് നമ്മളുടെ ഈസ്റ്റ് കോസ്റ്റ് എന്ന് അറിയപ്പെടുന്ന കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തീരങ്ങളാണ് പൊതുവെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഈ സൈക്ലോൺ അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ചുള്ള ഡിസാസ്റ്റേഴ്സ് ഉണ്ടാവുക. തുലോം നമ്മളുടെ അറബിയൻ ഉൾക്കടൽ അല്ലെങ്കിൽ അറബിക്കടലിന്റെ തീരങ്ങള് പൊതുവെ തുലോം ഇതേമാതിരിയുള്ള ദുരന്തങ്ങളിൽ നിന്ന് ഫ്രീ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ 2015 ശേഷം നമ്മളൊരു കണക്കെടുപ്പ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കേരളത്തിന്റെ തീരവും അത്ര അധികം ഒരു ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ പേടി കൂടാണ്ട് ജീവിക്കേണ്ട ഒരു മേഖലയല്ല എന്നുള്ളൊരു തരത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു കാരണം ഞാൻ ഈ പറയുന്നത് മാതിരി എല്ലാ കാരണങ്ങളും നമുക്ക് കാലാവസ്ഥ വ്യതിയാനത്തിനോട് പറയാൻ പറ്റുകയില്ല. പക്ഷെ ചേഞ്ചിങ് ക്ലൈമറ്റ് അല്ലെങ്കിൽ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം തന്നെയാണ് ഒരു കാരണമെന്ന് നമുക്ക് പറയാൻ പറ്റും. അതിന് ഉദാഹരണമാണ് നമുക്കുണ്ടായ ഓഖി ദുരന്തമാണ്. ആ സമയത്തൊന്നും ഒരു സാധാരണഗതിയിൽ നമ്മളുടെ തീരപ്രദേശത്ത് ഒരു സൈക്ലോൺ ഉണ്ടാകാനുള്ള സാധ്യത തുലോം കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് അറേബ്യൻ സമുദ്രത്തിൽ കൂടുതൽ കൂടുതൽ ലോ പ്രഷർ സിസ്റ്റംസും ന്യൂനമർദ്ദങ്ങളും അത് സൈക്ലോണായി മാറുന്ന ഒരു ടെൻഡൻസി നമ്മൾ കണ്ടുകൊണ്ടുവരുന്നത്. അപ്പോഴും നമ്മൾ ഭാഗ്യവാന്മാരാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു കാരണം ഈ ലഘു ന്യൂനമർദ്ദങ്ങളും അല്ലെങ്കിൽ ന്യൂനമർദ്ദങ്ങളും സൈക്ലോണും നമ്മുടെ അറബിക്കടലിൽ ഉണ്ടാകുന്നത് മുഴുവൻ ഒരു വടക്ക് വടക്കോട് പടിഞ്ഞാറ് ദിശയിലാണ് സാധാരണഗതിയിൽ ഇതിന്റെ ട്രാവൽ വരുന്നത്. പക്ഷേ അതുകൊണ്ട് നമ്മളുടെ തീരത്ത് കൂടെ തൊട്ടുരുമി പോകുന്നു എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ തീരത്ത് ഇങ്ങനത്തെ സൈക്ലോൺസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ലോ പ്രഷർ സിസ്റ്റംസോ ന്യൂനമർദ്ദങ്ങളൊന്നും അടിക്കാനുള്ള സാധ്യത തുലോം കുറവാണ് എന്ന് ഇപ്പോഴും നമുക്ക് പറയാമെങ്കിൽ പോലും ഈ കഴിഞ്ഞ 3-4 ദിവസം മഴ നമുക്ക് തരുന്ന പാഠം എന്താണെന്നും കൂടി നമ്മൾ നോക്കണം. അത് ഏകദേശം ഒരു കോഴിക്കോടിനോ അല്ലെങ്കിൽ കണ്ണൂരിന് നോർത്ത് സ്ഥലത്ത് രൂപം കൊണ്ട അറബിക്കടൽ രൂപം കൊണ്ട് ന്യൂനമർദ്ദം, അത് സൈക്ലോൺ ലെവലിലേക്കൊന്നും ആയിട്ടില്ല. പക്ഷെ ആ ന്യൂനമർദ്ദം ശരിക്കും പറയുകയാണെങ്കിൽ അത് ട്രാവൽ ചെയ്യേണ്ടിയിരുന്ന ഡയറക്ഷൻ ഞങ്ങളിലേക്ക് അറിവ് വെച്ചിട്ട് ഞങ്ങൾക്ക് അറിയുന്ന സയൻസ് വെച്ചിട്ട് ഇത് പൊതുവെ വെറുതെ വടക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിലാണ് ട്രാവൽ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ നോക്കൂ, അത് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്ന കിഴക്ക് തെക്ക് കിഴക്കൻ മേഖലകളിലേക്ക് വന്നിട്ടാണ് നമ്മളുടെ ഏകദേശം തിരൂര് തീരത്ത് അല്ലെങ്കിൽ കൊച്ചിക്കും മറ്റേ കോഴിക്കോടിനും ഇടയിലുള്ള തീരത്ത്. ഭാഗ്യത്തിന് അത് ഡീകേ ചെയ്ത് പോയി, അത് കാര്യമായിട്ട് ഇന്റൻസിഫൈ ചെയ്തില്ല. പക്ഷെ അത് പോലും നമുക്ക് വരുത്തി വെച്ച നാശനഷ്ടങ്ങളുടെ കണക്കുകളോടെ മന്ത്രി അവതരിപ്പിച്ചു. അതായത് 2-3 മണിക്കൂറുകൾക്ക് മുൻപ് മാത്രം പ്രവചനം സാധ്യമായ ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണോ മനസ്സിലാക്കേണ്ടത്? അല്ല എന്ന് ഞാൻ പറയില്ല. കാലാവസ്ഥാ ശാസ്ത്രം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതൊരു ടെക്നോളജിക്കൽ സബ്ജക്റ്റ് ആയിട്ട് മാറുകയും അതിനൂതനമായ കമ്പ്യൂട്ടർ, അതിനൂതനമായ നമ്മളുടെ സാറ്റലൈറ്റ് ഡേറ്റ ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ പ്രൊഡിക്ഷൻ നടക്കുന്നത്. ഒരു പരിധി വരെ വെൽ അഡ്വാൻസ് ആയിട്ട് ഇപ്പൊ ഈ സൈക്ലോണിനെ പറ്റി ഒരു ന്യൂനമർദ്ദത്തിനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഒരാഴ്ച മുമ്പെങ്കിലും അതിന്റെ സൂചനകൾ തരാൻ സാധിക്കുന്നുണ്ട്. അതേമാതിരി വളരെ അതി ന്യൂനമർദ്ദം ഉണ്ടാവുകയും അതിൽ നിന്ന് വളരെയധികം 20 സെന്റിമീറ്റർ കൂടുതലുള്ള മഴ പെയ്യുന്നു എന്നുള്ള ചില സിഗ്നേച്ചേഴ്സ് ചില ഹിന്ദികളൊക്കെ തരാൻ നമുക്ക് വളരെ ഒരാഴ്ചക്ക് പറ്റുന്നുണ്ടെങ്കിൽ പോലും
ഏതൊക്കെ മേഖലകളിൽ എന്നുവെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത് ലൊക്കേഷൻ സ്പെസിഫിക് ഫോർകാസ്റ്റ് എന്നൊക്കെ പറയും. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ഇത്ര സെന്റിമീറ്റർ മഴ പെയ്യും എന്ന് പറയാനുള്ള ഒരു സാങ്കേതിക മികവ് ഇന്നും ഈ കാലാവസ്ഥാ ശാസ്ത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ തൊട്ടും സമ്മതിക്കാണ്. പക്ഷെ അത് പറയുമ്പോൾ തന്നെ അതിന്റെ പരിസരത്ത് നിന്നുകൊണ്ടുള്ള വളരെ ബ്രോഡായിട്ടുള്ള ചില നിഗമനങ്ങൾ നമുക്ക് എത്താൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലുണ്ടായ അതി തീവ്ര മഴയെ പറ്റിയിട്ടുള്ള നമുക്ക് ചില സൂചനകളൊക്കെ തരാൻ കാലാവസ്ഥാ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ കോട്ടയത്ത് അപകടമുണ്ടായ സ്ഥലങ്ങളിലാണ് മഴ പെയ്യുന്നത് എന്ന് പറയാനുള്ള ആ ലെവലിലേക്ക് നമ്മുടെ ശാസ്ത്രം വളർന്നിട്ടില്ല എന്ന് ഞാൻ തുറന്ന് സമ്മതിക്കുകയാണ്. തീർച്ചയായും.